ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും ഓപ്പൺ ബുക്ക് ഒക്കെ എന്നാ അയക്കാൻ ഉദ്ദേശിക്കണേ? ഓപ്പൺ ബുക്ക് എസ്സേയുടെ എത്ര സമയം വേണം ഇനി? ഒരാഴ്ച? എഴുതി തുടങ്ങിയില്ല മാതാജി. ഹരേ കൃഷ്ണ. 10 ദിവസത്തിൽ അയക്കാൻ പറ്റില്ലേ? ഓക്കെ. അപ്പൊ 10 ദിവസത്തില്. അപ്പൊ ഇന്ന് 7-ാം തീയതി അല്ലേ? 17-ാം തീയതിക്ക് അയക്കാമോ? അപ്പൊ അത് പറയാം, ടെമ്പിളിൽ പറയാം കേട്ടോ. 17-ാം തീയതിക്ക് അയച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ 55-ാമത്തെ ഉജ്ജ്വലമായ ആ ശ്ലോകം കണ്ടു അല്ലേ? ഭക്തിമാമഭിജാനാതി. വേറെ ഒരു വഴിയില്ല അല്ലേ ഭഗവാനെ അറിയാന്, ഭഗവാന്റെ ഐശ്വര്യത്തെ അറിയാൻ. ഭഗവാൻ നിർദ്ദേശിക്കുന്നതൊക്കെ അനുസരിക്കുക, ഭഗവാന്റെ ഭക്തനാവുക അല്ലേ? അത്രേ ഉള്ളൂ. വേറെയുള്ള ഒരു എളുപ്പവഴിയൊന്നുമില്ല. ഭക്തി ഇല്ലാത്തവർക്കോ ഭഗവാനെ അറിയില്ല. അപ്പോ ഒരു പ്രാമാണികനായ ആചാര്യന്റെ കീഴിൽ നമ്മൾ ഭക്തിയുത സേവനം, അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം അനുഷ്ഠിക്കുക. അങ്ങനെ ഭഗവാന്റെ കൃപയാല് നമ്മൾക്ക് ഭഗവാനെ അറിയാൻ സാധിക്കും. ഭഗവാൻ തന്നെ ആ ജ്ഞാനം പ്രകാശിതമാക്കി തരും. 56-ാമത്തെ ഒരു അമേസിങ് വേഴ്സ് ആണത്. എന്റെ ഭക്തൻ എന്റെ സുരക്ഷയിലാണ് എന്ന് പറയുന്ന ആ ഒരു അത്ഭുത നല്ല ഒരു ശ്ലോകമാണ് അത്. 56-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. സർവകർമാണ്യഭി സദാ കുർവാണോ മദ്വ്യപാശ്രയ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. എന്താ പറയണേ ഭഗവാൻ?
ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എൻ്റെ വിശുദ്ധ ഭക്തൻ എൻ്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എൻ്റെ ധാമം പ്രാപിക്കും എന്നാണ്. നമ്മൾ ഭഗവാന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം, അല്ലേ? അപ്പോഴാണ് നമുക്ക് അത്ഭുതകരമായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ ഭഗവാൻ ചൊരിയണത് നമ്മൾക്ക് കാണാൻ സാധിക്കും. രാവിലെ തന്നെ 16 റൗണ്ട്സ് ജപിച്ച് അവസാനിപ്പിക്കുക, അല്ലെ? പകുതി പിന്നെ അങ്ങനെയൊന്നും ചെയ്യണ്ട. ഭഗവാന് പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അല്ലെ? അപ്പൊ ഭഗവാനോട് പറയാം, എന്നിട്ട് നോക്കൂ, ഞാനിതാ അങ്ങയെ എത്ര പ്രാധാന്യത്തിലാ കണക്കാക്കുന്നത്. മറ്റു ജോലികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഭഗവാനെ മാത്രം ഞാൻ അല്ലെ 2 മണിക്കൂർ ഞാൻ ഭഗവാന് വേണ്ടി മാത്രം വിനിയോഗിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഇപ്പൊ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും ഭഗവാനെ ആശ്രയിക്കാം. അങ്ങനെയുള്ള ഭക്തന് ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും ഭഗവത് ധാമത്തിലേക്ക് എത്താൻ പറ്റും എന്നാണ്. ആദ്യത്തെ 6 അധ്യായങ്ങളില് കർമ്മത്തെയാണ് കൂടുതൽ പറഞ്ഞത്, അതിൽ ഭക്തി കുറവായിരുന്നു. എന്നാൽ ഈ അവസാന 6 അധ്യായങ്ങളില് ഭക്തിയാണ് കൂടുതലായിട്ട് പറയുന്നത്, കർമ്മത്തിനെ കുറച്ച് കുറവാ പറയണത്. അപ്പോ ഭഗവാൻ വീണ്ടും പറയുന്നുണ്ട്, വ്യക്തി എല്ലാ കർമ്മവും ചെയ്തുകൊണ്ടിരുന്നാലും എൻ്റെ ധാമം പ്രാപിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ ശാശ്വതവും അവ്യയവുമായ ഭഗവാന്റെ ധാമം പ്രാപിക്കും എന്ന് ഭഗവാന്റെ കാരുണ്യത്താല്. ജ്ഞാനയോഗിയുടെ കാര്യം നമ്മൾ മുമ്പേ പറഞ്ഞു. ആദ്യം കർമ്മ ഫലേച്ഛ വെടിയും, അല്ലെ? ഒരു ജ്ഞാനയോഗി പിന്നെ കർമ്മത്തെയും ത്യജിക്കണം. ജ്ഞാനാർജനം പിന്നെ ഉണ്ടാവും, പിന്നീടോ ആ ജ്ഞാനത്തെയും ത്യജിക്കണം. എന്നാലാണ് പരമപദ പ്രാപ്തി. എല്ലാം ത്യജിക്കണം ഒരു ജ്ഞാനയോഗി. അപ്പൊ ഭഗവാൻ പറയാണ്, വ്യക്തി എല്ലാ കർമ്മവും ചെയ്തുകൊണ്ടിരുന്നാലും എൻ്റെ ധാമം പ്രാപിക്കും എന്ന്. അപ്പൊ ജ്ഞാനയോഗിയെ സംബന്ധിച്ച് ഇതൊരു അത്ഭുതമായി മാറും, അല്ലേ? അപ്പൊ ജ്ഞാനയോഗി വിചാരിക്കും, ഞാൻ ഇത്ര കഠിനാധ്വാനമൊക്കെ ചെയ്യുന്നുണ്ട്, എന്നാ ഭക്തിയോഗി ഇത്ര പെട്ടെന്ന് ധാമസ്ഥനാവണു. അതാണ് ഭഗവാന്റെ ഗ്ലോറി, അല്ലെ? ജ്ഞാനയോഗി മാലിന്യമുക്തനാവാൻ തന്നെ കുറെ സ്ട്രഗിൾ ചെയ്യണം, കുറെ സമയം അങ്ങനെ പോവും. എന്നാലോ ഭക്തിയോഗിക്കോ നേരെ ഭക്തിയുത സേവനത്തിലൂടെ ഡയറക്റ്റ് ഭക്തി യോഗത്തിലേക്ക് എത്തുകയാണ്. ഇതാണ് അല്ലെ, എലിവേറ്ററിലാണ് പോണത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയണ, മദ്വ്യപാശ്രയ എന്നതിന് പരമപുരുഷന്റെ സംരക്ഷണത്തിൽ എന്നർത്ഥം. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി വിശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ അവിടുത്തെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്നു. ആദ്യം നമ്മൾ പ്യൂരിഫൈഡ് ആവണം, അല്ലെ? ഭൗതിക കൽമഷങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടണം. അപ്പോൾ ആ വിശുദ്ധ ഭക്തനാവുക, അല്ലെ? പ്യുവർ ഡിവോട്ടി എന്ന് പറയാം. ഭഗവാന്റെയോ അവിടുത്തെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കണം. ദിവസത്തിൽ 24 മണിക്കൂറും 100% ഭഗവൻ നിർദ്ദേശപ്രകാരമുള്ള കർമ്മങ്ങളിലാണ് അയാൾ ഏർപ്പെടുന്നത്. എന്തെല്ലാം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ഒടുവിൽ അയാൾ അതീന്ദ്രിയ പദത്തിൽ, അതായത് കൃഷ്ണലോകത്തിൽ എത്തിച്ചേരും. അയാൾക്ക് അവിടെ പ്രവേശനം സുനിശ്ചിതമാണ്. 24 മണിക്കൂറും സതതം കീർത്തയന്തോ, അല്ലേ? കൃഷ്ണം ഭജാമി കൃഷ്ണം നമാമി, അത് മാത്രമായിരിക്കും അയാളുടെ ഒരു വിചാരം, അല്ലെ? അങ്ങനെ ഭഗവാന് ഹിതകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിട്ട് അതിനുവേണ്ടി എന്ത് ക്ലേശം ചിലര് നിന്ദിക്കുമല്ലേ, വീട്ടിൽ നിന്നൊക്കെ വഴക്ക് കേൾക്കും ചിലപ്പോൾ. അതൊക്കെ വേണ്ടി വന്നാൽ പോലും ഒടുവിൽ അയാള് പരമപദപ്രാപ്തിയിൽ എത്തിച്ചേരും. പിന്നീട് മരണശേഷം പിന്നെ കൃഷ്ണലോകത്തിലും എത്തിച്ചേരും. അവിടേക്കുള്ള എൻട്രി ടിക്കറ്റൊക്കെ ഉറപ്പിച്ചു വെച്ചേക്കുക, കൺഫേം ടിക്കറ്റാ. അങ്ങനെ മദ്വ്യപാശ്രയ എന്നതിന് പരമപുരുഷന്റെ സംരക്ഷണത്തിൽ എന്നർത്ഥം. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി വിശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ അവിടുത്തെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മള് ശ്രീല പ്രഭുപാദിന്റെ നിർദ്ദേശം അനുസരിച്ച് ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെ? അപ്പൊ നമ്മൾ ശരിയായ വഴിക്ക് തന്നെയാണ് പോണത്. അയാൾക്ക് സമയപരിമിതി ഒന്നുമില്ല. ദിവസത്തിൽ 24 മണിക്കൂറും 100% ഭഗവൻ നിർദ്ദേശപ്രകാരമുള്ള കർമ്മങ്ങളിലാണ് അയാൾ ഏർപ്പെടുക. ഇങ്ങനെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഭക്തനോട് ഭഗവാന് അളവറ്റ കരുണയുണ്ട്, അല്ലേ?
മേഴ്സിയാണ്. എന്തെല്ലാം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ഒടുവിൽ അയാൾ അതീന്ദ്രിയ പദത്തിൽ കൃഷ്ണലോകത്തിൽ എത്തിച്ചേരും. അയാൾക്ക് അവിടെ പ്രവേശനം സുനിശ്ചിതമാണ്. ഹോപ്പ് ഗിവിംഗ് സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ ഭഗവാൻ പറയണത്, അല്ലേ? അവിടെ സുനിശ്ചിതമാണ് എൻട്രി, അതിന് സംശയമില്ല. ആ പരമപദത്തിൽ മാറ്റങ്ങളില്ല, എല്ലാം ശാശ്വതവും ജ്ഞാനസമ്പന്നവും അവ്യയവുമാണ്. ഇപ്പോ ഈ ഭക്തിയുത സേവനം, ടു ദ ലോട്ടസ് ഫീറ്റ് ഓഫ് കൃഷ്ണ, അല്ലെ, ഡിവോഷണൽ സർവീസ്, എന്തെല്ലാം തടസ്സം ഉണ്ടായാലും നമ്മള് ആ ഭഗവത് സേവനത്തില് ഒരു മുടക്കവും വരുത്താൻ പാടില്ല എന്നാണ്. ഇപ്പോ ഈ ഒരു ഭക്തൻ ഭക്തിയുത സേവനം അത് ഒരു കൃഷ്ണ ഭക്തന്റെ നിർദ്ദേശപ്രകാരം ചെയ്യാം. ഒരു ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം വേണം ചെയ്യാൻ. അദ്ദേഹത്തിന് കീഴില് ഈ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ തന്നെ എല്ലാ മാലിന്യങ്ങളും കൽമഷങ്ങളും ഒക്കെ നമ്മുടെ അകന്നു പോവും. അങ്ങനെ നമ്മൾ പ്യുവറാവും, പരിശുദ്ധനാവും. അങ്ങനെ ആ സ്പിരിച്വൽ മാസ്റ്റർ ആണ് നമ്മളെ ഈ ഇതില് എൻഗേജ് ആക്കി തരുന്നത്. അതാണ് നമ്മുടെ ശ്രേയസിനുള്ള മാർഗം. അതാണ് ഈ ശ്ലോകത്തില് അതാണ് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 56ന്റെ തുടർച്ചയായിട്ടാണ് 57ാമത്തെ ശ്ലോകം വരുന്നത്. അപ്പോ ഡിവോഷണൽ സർവീസ് എന്നുള്ള ആ സുന്ദര വിഭാഗമാണ് ഈ വരുന്ന 10 ശ്ലോകങ്ങളിലും കൂടി നമ്മൾ കാണാം. 57 ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പര ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. ഞാനൊരു അനന്യ ഭക്തനാണോ എന്ന് അർജുനന് സംശയമുണ്ട് എന്ന് ഭഗവാന് മനസ്സിലായി. അപ്പോഴാണ് ഭഗവാൻ ഇതൊക്കെ പറയാൻ തുടങ്ങണത്. സകല കർമ്മങ്ങളിലും ഭഗവാനെ ആശ്രയിക്കണം, എന്നിട്ടോ ഭഗവാന്റെ സംരക്ഷണയില് സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തില് ഭഗവാനെ പറ്റി പൂർണ്ണ ബോധത്തോടെ ആയിരിക്കണം അത് ചെയ്യണത്. പൂർണ്ണ ബോധം ഉണ്ടാവണം. അപ്പൊ നമ്മള് ഭഗവാനെ പറ്റി എന്താ പൂർണ്ണ ബോധ്യം നമുക്ക് വേണ്ടത്? ഭഗവാൻ നമ്മുടെ യജമാനനാ, അല്ലെ, മാസ്റ്ററാ, നമ്മള് സെർവന്റാ. അപ്പോ നമ്മൾ മാസ്റ്റർ ആവാൻ ശ്രമിക്കരുത്. അങ്ങനെ വന്നാൽ എല്ലാ ദുഃഖങ്ങൾക്കും കാരണമാവും. ജീവിത ലക്ഷ്യം എന്താണ്? ഭഗവാനെ ലഭിക്കണം, അല്ലെ, പ്രഭു ശ്രീകൃഷ്ണനെ ലഭിക്കണം എന്നുള്ളതായിരിക്കണം. അപ്പോ ഒരു സെർവന്റ് എന്ന് പറയുമ്പോ എന്താ? ഒരു ദാസൻ, ഭഗവത് ദാസൻ എന്ന് പറയുമ്പോ ഇൻഡിവിജ്വൽ ആയിട്ട് നമുക്കൊരു സ്വാതന്ത്ര്യവും ഉണ്ടാവില്ല, അല്ലെ? ജീവേരെ സ്വരൂപ ഹോയ് കൃഷ്ണേരെ നിത്യദാസ് എന്നാണ്, അല്ലെ? ഇപ്പൊ അർജുനൻ ഇവിടെ മുക്താത്മാവാണ്. നമ്മളെക്കാളൊക്കെ പുരോഗമനത്തിലെത്തിയ ഒരു ഭക്തനാണ് അർജുനൻ. ഈ നിർദ്ദേശങ്ങളൊന്നും ആവശ്യമില്ല ശരിക്കും അർജുനന്. നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. കൃഷ്ണാവബോധത്തോടുകൂടി ഒരു ആശ്രിതന് വ്യക്തി സ്വാതന്ത്ര്യമില്ല. യജമാനന്റെ ആജ്ഞ അനുസരിച്ച് അയാൾ പ്രവർത്തിക്കാവൂ. അങ്ങനെ പരമ യജമാനു വേണ്ടി കർമ്മം ചെയ്യുന്ന ഒരു ആശ്രിതനെ ലാഭനഷ്ടങ്ങൾ ബാധിക്കില്ല, അല്ലെ? അങ്ങനെ ഭഗവാന് വേണ്ടി നമ്മൾ ഒരു ദാസനായിട്ടുള്ള നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോ നമുക്കല്ല ലാഭനഷ്ടങ്ങൾ, അല്ലെ? ഒരു ലാഭനഷ്ടവും നമ്മളെ ബാധിക്കില്ല. ഇവിടെ ഒരു ചോദ്യം: അർജുനൻ കൃഷ്ണന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് വെക്കുക. കൃഷ്ണൻ അരികിലില്ലാത്ത നിലയിൽ ഞാൻ എന്തു ചെയ്യും? ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളതനുസരിച്ചായാലും കൃഷ്ണന്റെ പ്രാതിനിധ്യമുള്ള മറ്റൊരു നിർദ്ദേശ പ്രകാരമായാലും ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഒന്നു തന്നെയായിരിക്കും. എന്താ അവിടെ പറഞ്ഞേ? അർജുനൻ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കണു. ഭഗവാൻ നേരിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ ഭഗവാൻ നേരിട്ട് നിൽക്കുന്നില്ല, അല്ലെ? അപ്പോ പക്ഷെ ആ ഭഗവത്ഗീതയിൽ ഭഗവാന്റെ ഉപദേശം, ഭഗവത്ഗീത നമ്മുടെ കയ്യിലുണ്ട്, അല്ലെ? അപ്പോ ആ കൃഷ്ണന്റെ പ്രാതിനിധ്യമുള്ള മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരമായാലും നമ്മൾ അത് ചെയ്താൽ മതി. ഒരു പ്രാമാണിക ആചാര്യന്റെ നിർദ്ദേശപ്രകാരം. അതും കൃഷ്ണൻ നേരിട്ട് തരുന്ന നിർദ്ദേശവും ഒന്ന് തന്നെയായിരിക്കും. തന്നിഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്തിട്ട് അതിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചതുകൊണ്ടായില്ല. അത്തരം കർമ്മങ്ങൾ കൃഷ്ണാവബോധാനുസൃതമായ ഭക്തിയുത സേവനത്തിൽ പെടുന്നതല്ല.
ഭഗവത് നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം തന്നെയാവണം പ്രവൃത്തി. സുപ്രധാനമായ ഒരു കാര്യം അതാണ് സുപ്രധാനമായിട്ടുള്ള കാര്യം. അതിന് കൃഷ്ണാവബോധത്തോടുകൂടി കർമ്മം ചെയ്യുന്നവൻ ലോകത്തിന്റെ യജമാനൻ എന്ന നിലയിലല്ല കർമ്മം ചെയ്യുന്നത്. ഒരു സേവകനെ പോലെ പരമപുരുഷന്റെ നിർദ്ദേശത്തിന് പൂർണ്ണമായും വിധേയനായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ഒരു ആശ്രിതന് വ്യക്തി സ്വാതന്ത്ര്യമില്ല. യജമാനൻ എന്താ പറയണേ അത് ചെയ്യാല്ലേ. യജമാനന്റെ ആജ്ഞ അനുസരിച്ച് അയാൾക്ക് പ്രവർത്തിക്കാവൂ. അങ്ങനെ പരമയജമാനു വേണ്ടി കർമ്മം ചെയ്യുന്ന ഒരാശ്രിതനെ ലാഭനഷ്ടങ്ങൾ ബാധിക്കില്ല. യജമാനന്റെ ആജ്ഞപ്രകാരം അയാൾ തന്റെ കടമ വിശ്വസ്തയോടെ നിർവഹിക്കുന്നു എന്ന് മാത്രം. ഇവിടെ അർജുനൻ കൃഷ്ണന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. കൃഷ്ണൻ അരികിലില്ലാത്ത നിലയിൽ ഞാൻ എന്തു ചെയ്യും എന്ന് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളത് അനുസരിച്ചിട്ടായാലും കൃഷ്ണന്റെ പ്രാതിനിധ്യമുണ്ട് മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരം ആയാലും ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഒന്ന് തന്നെയായിരിക്കും. നമ്മുടെ മുമ്പിൽ ഭഗവാൻ നിൽക്കണില്ല, പക്ഷെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അടങ്ങിയ ഭഗവത്ഗീത നമ്മുടെ കയ്യിലുണ്ട്. മാത്രല്ല നമുക്കൊരു പ്രാമാണികനായ ഗുരു ഉണ്ട്, നമ്മുടെ ആത്മീയ ആചാര്യൻ അല്ലെ. ശ്രീല പ്രഭുപാദിന്റെ നിർദ്ദേശാനുസരണം നമ്മൾ പ്രവർത്തിക്കാം. മത്പര എന്ന പദം വളരെ അർത്ഥവത്താണ്. ഈ ശ്ലോകത്തിൽ കൃഷ്ണപ്രീതിക്കു വേണ്ടി കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനം മാത്രമാണ് മനുഷ്യന്റെ ജീവിതോദ്ദേശം എന്നത് സൂചിപ്പിക്കുന്നു. അപ്പോൾ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ പ്രീതിക്കായിട്ടുള്ള പ്രവൃത്തി ചെയ്യാം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനെ കുറിച്ച് മാത്രം ഓർക്കേണ്ടതാണ്. ഈ ഒരു പ്രവൃത്തി നിറവേറ്റാൻ കൃഷ്ണൻ എന്നെ നിയോഗിച്ചതാണ്. അപ്രകാരം പ്രവർത്തിക്കുമ്പോൾ ഒരാൾ സ്വാഭാവികമായും കൃഷ്ണനെ ഓർത്തു പോകും. നമുക്ക് ഓരോ കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരാ നമ്മൾ ഓരോരുത്തരും. അവിടെയൊക്കെ പ്രവർത്തിക്കുമ്പോഴും ഇതൊക്കെ ഭഗവാന്റെ നിയോഗമാണ് എന്ന് ഓർത്തുകൊണ്ട് ചെയ്താൽ എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ കഴിയും. ഇതാണ് തികഞ്ഞ കൃഷ്ണാവബോധം. തന്നിഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്തിട്ട് അതിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചത് കൊണ്ടായില്ല. അത്തരം കർമ്മങ്ങൾ കൃഷ്ണാവബോധാനുസൃതമായ ഭക്തിയുടെ സേവനത്തിൽ പെടില്ല. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം തന്നെയാവണം പ്രവൃത്തി. സുപ്രധാനം അതാ കാര്യം. അപ്പോ കൃഷ്ണന്റെ നിർദ്ദേശം നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ ഭഗവത്ഗീതയില്. മാത്രല്ല നമുക്കിപ്പോ പ്രാമാണികനായ ആചാര്യൻ പറഞ്ഞു തരുന്നുമുണ്ട്. അപ്പൊ കൃഷ്ണന്റെ ആ നിർദ്ദേശം ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ഒരു ആചാര്യനിലൂടെയാണ് എത്തുക. അതിനാൽ ആധ്യാത്മിക ആചാര്യന്റെ കൽപ്പന അനുസരിക്കേണ്ടത് ജീവിതത്തിലെ മുഖ്യമായൊരു കടമയാണ്. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ ലഭിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസാരം പ്രവർത്തിക്കുകയും ചെയ്താൽ കൃഷ്ണാവബോധമുള്ള ജീവിതത്തിന്റെ പരിപൂർണതയിലെത്തും എന്നത് ഉറപ്പാണ്. കൃഷ്ണ കൃപ കൊണ്ട് മാത്രമാണ് നമുക്ക് കൃഷ്ണനെ ലഭിക്കുള്ളൂ അല്ലെ. അതിനെന്ത് വേണം? കൃഷ്ണ സേവനം ചെയ്യണം, അവിടുത്തെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം അല്ലെ. കൃഷ്ണാവബോധത്തോടെ നമ്മൾ എല്ലാ കർമ്മവും ചെയ്യണം. ഹരേ കൃഷ്ണ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 58ാമത്തെ ശ്ലോകം. ചിത്തം എന്നിൽ അർപ്പിക്കുന്നവന് എന്റെ പ്രസാദം ലഭിക്കും എന്ന് പറയുന്ന ഉജ്ജ്വല ശ്ലോകമാണ് 58. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി അധ ചേത്വമഹങ്കാര ന ശ്രോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഭക്തൻ ഭഗവാന്റെ വാക്കുകളെ അംഗീകരിക്കാത്തവനും അതുപോലെ അംഗീകരിക്കുന്നവനും എന്താണ് ഫലം കിട്ടുന്നത് എന്നാ പറയണത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ഡിവോട്ടി ആണെങ്കിൽ ഒരു ഭക്തൻ സമാധാനം കിട്ടും അല്ലെ. അല്ലാത്തവർക്കോ ഉത്കണ്ഠയായിരിക്കും, നാശമായിരിക്കും ഫലം ഉണ്ടാവുക എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് നമ്മൾ കർമ്മം ചെയ്യണം എന്ന് തന്നെയാണ് വീണ്ടും പറഞ്ഞു തരുന്നത്. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്ത് ബദ്ധജീവാത്മാവിന് അറിഞ്ഞുകൂടാ. എന്താണെന്ന് അറിയില്ല ബദ്ധജീവാത്മാവിന്. കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ പ്രവൃത്തി സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അയാൾ ചെയ്യുന്നത് എന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണയനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടു കൂടിയുമായിരിക്കും. ഇപ്പോ ബദ്ധജീവാത്മാവിന് എന്ന് വെച്ചാൽ മൂഢന്മാർക്ക് അറിയില്ല എന്താണ് ചെയ്യേണ്ടത്, എന്താ വേണ്ടാത്തത് ഒന്നും അറിയില്ല.
എന്നാ ഒരു ഭക്തന് അല്ലെ, കൃഷ്ണാവബോധം ഉദിച്ച ഒരു ഭക്തനോ പ്രവൃത്തിയിൽ സ്വാതന്ത്ര്യം ഉണ്ട് എന്നാ പറയണേ. എന്താന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടിയിട്ടാ എല്ലാം ചെയ്യണത്, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ടാണ് ചെയ്യണത്. അയാൾ ചെയ്യുന്നത് എന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണയനുസരിച്ചും അതല്ലെങ്കിൽ ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോട്, രണ്ടും പ്രേരണയുണ്ടാവും, ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടെയും കൂടിയിട്ടായിരിക്കും ചെയ്യണത്. അപ്പൊ അതിന് തെറ്റുകുറ്റങ്ങളൊന്നും വരില്ല, കർമ്മഫലങ്ങളും ഇല്ല. തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ഒരാൾ തന്റെ കടമകൾ നിർവഹിക്കുന്നതിനെ പറ്റി വലിയ ഉത്കണ്ഠ കാട്ടാറില്ല. ഈ കൂസലില്ലായ്മ എങ്ങനെ ഉണ്ടാവുന്നുവെന്ന് മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കൃഷ്ണാവബോധസ്ഥനായ ഭക്തന് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താകുന്നു കൃഷ്ണൻ. അപ്പൊ എന്താ പറയണേ, ഈ ഏറ്റവും കൃഷ്ണാവബോധം സ്ഥനായ ഭക്തന്റെ പ്രിയപ്പെട്ട സുഹൃത്താവും ഭഗവാൻ. ദിവസത്തിൽ 24 മണിക്കൂറും തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ഭക്തന്റെ സുഖത്തിനു വേണ്ടത് എന്തെല്ലാമെന്ന് കൃഷ്ണൻ അറിയാം. നമുക്ക് ഒരു ഉദാഹരണം ഉണ്ട് അല്ലേ, ശ്രീമദ് ഭാഗവതത്തിലെ കഥ. ആ സുഹൃത്തിന് സ്വയം സമർപ്പിതനാണ് ഭക്തൻ. നമുക്കറിയാം അംബരീഷ് രാജാവിന്റെ കഥ. ആ നിലയ്ക്ക് ജീവിതം ശാരീരികമെന്ന മിഥ്യാബോധത്തിൽ നിന്നുണ്ടാകുന്ന അഹങ്കാരത്തിന് ആരും വിധേയരാകേണ്ടതില്ല. അപ്പോ ആ സുഹൃത്തിന് എന്ന് വെച്ചാൽ ഭഗവാന് സ്വയം സമർപ്പിതനായിരിക്കും ആ ഭക്തൻ. അതുകൊണ്ട് തന്നെ ശാരീരികമെന്ന മിഥ്യാബോധത്തിൽ നിന്നുണ്ടാകുന്ന അഹങ്കാരം ഒന്നും ഉണ്ടാവില്ല. താൻ പ്രകൃതി നിയമങ്ങൾക്ക് അതീതനാണെന്നോ തനിക്ക് കർമ്മ സ്വാതന്ത്ര്യമുണ്ടെന്നോ ആരും തെറ്റിദ്ധരിക്കരുത്. പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്ക് വിധേയരാണ് എല്ലാവരും. പക്ഷേ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ ഒരാൾ സ്വതന്ത്രനാവും, ഭൗതിക ക്ലേശങ്ങൾക്ക് അതീതനാവും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നത് വരെ പ്രകൃതി നിയമങ്ങൾക്ക് അധീനരായിരിക്കും. അത് കഴിഞ്ഞാലോ, കൃഷ്ണാവബോധത്തിലേക്ക് എത്തിയാലോ പിന്നെ പ്രകൃതി നിയമങ്ങൾക്കൊക്കെ അതീതനായിട്ടും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്ന പറയണേ. എല്ലാം ഭഗവാന്റെ പ്രസന്നതയ്ക്ക് ചെയ്യുമ്പോ നമ്മളുടെ ഭാവനയാണ് അല്ലെ, ഇവിടെയുള്ള എല്ലാം സ്പിരിച്വലാ, എല്ലാം ആത്മീയമാണ്, എല്ലാ സംഗതികളും. അത് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നു എന്നതനുസരിച്ചാണ്. അപ്പൊ ഭഗവത് പ്രീതിക്കായിട്ട് എല്ലാം ഉപയോഗിക്കുമ്പോൾ അതൊക്കെ ആത്മീയമായി. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്തവർ ഭൗതികതയുടെ ചുഴിക്കുത്തിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്നു. സംസാര സമുദ്രത്തിൽ ജനന മരണങ്ങളിൽപ്പെട്ട് വലയുന്നു. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്തെന്ന് ബദ്ധ ജീവാത്മാവിന് അറിഞ്ഞുകൂടാ. കൃഷ്ണാവബോധം ഉദിച്ചവന് പ്രവൃത്തി സ്വാതന്ത്ര്യമുണ്ട്. അയാൾ ചെയ്യുന്നതെന്തും കൃഷ്ണന്റെ പ്രേരണയനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടെയുമാണ്. വേറൊരു യോഗ്യതയും വേണ്ട, കൃഷ്ണാവബോധത്തിലായാൽ മാത്രം മതി അല്ലേ. ഭഗവത്ഗീത പഠിക്കാത്തവനോ ഈ എന്താ ഉണ്ടാവുക, ഈ ഭവസാഗരത്തിൽ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുക. ഭഗവത്ഗീത സന്ദേശം ഉൾക്കൊണ്ട് ജീവിച്ചാല് മുക്തനാവാൻ പറ്റും. ഭക്തർക്ക് ഭഗവാൻ എന്താണ് ചെയ്തു കൊടുക്കുന്നത്? ഭക്തന് ഭഗവാൻ ഇന്റിമേറ്റ് ഫ്രണ്ട് ആയിരിക്കും അല്ലേ. അപ്പോ ഈ കൃഷ്ണാവബോധം പരിശീലിക്കാത്തവർക്കാണെങ്കിലോ അവരെന്താ പറയാ, ഒരു ജീവിതേ ഉള്ളൂ, അതിപ്പോ കൃഷ്ണന് വേണ്ടി കളയാനൊന്നും പറ്റില്ല എന്ന് പറയും അല്ലെ. അതങ്ങ് നന്നായി ജീവിക്കുക. അവർക്ക് എന്താ ഫലം? അവര് ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലാണ്ട് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. കർമ്മം ഒന്നും ചെയ്യാതിരിക്കാനൊന്നും പറ്റില്ല അല്ലെ. അകർമ്മമായിട്ട് ചെയ്യാം കർമ്മം. ഇപ്പൊ ഭഗവാന്റെ സേവനമായിട്ട് എല്ലാ കർമ്മവും ചെയ്യുമ്പോൾ കർമ്മഫലം അതിനെ ബാധിക്കില്ല. ആ കർമ്മം എന്നുള്ള ശ്രേഷ്ഠ കർമ്മത്തിലെ വകുപ്പിൽ അത് വരും. ഇവിടെ എന്താ പറയണേ, ഭഗവാന്റെ നിർദ്ദേശം അനുസരിക്കുന്നവർക്കാണ് ഭഗവത് കൃപ എപ്പോഴും ഉണ്ടാവുക, അനുസരിക്കാത്തവർക്ക് നാശമാണ് ഉണ്ടാവുക അല്ലേ. അപ്പോ അത് നമ്മൾ മനസ്സിലാക്കി. രണ്ടാമത്തെ ഭാഗം എങ്ങനെയാണ് വീണ്ടും വിവരിക്കുകയാണ് ഇവിടെ. 59-ാമത്തെ ശ്ലോകം. യദഹങ്കാരമാശ്രിത്യ നയോത്സ്യൈതി മന്യസേ മിഥ്യൈഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, അതായത് യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവം പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. സ്വഭാവ പ്രകൃതി എന്നാണ് കേട്ടോ. നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം.
നമ്മളൊക്കെ പല പല ജന്മങ്ങളിലായിട്ട് ആർജിച്ചു വന്ന കർമ്മവാസനകളുണ്ട് നമ്മുടെ ഉള്ളിലൊക്കെ അല്ലെ. അപ്പൊ അത് പ്രകാരമാണ് നമ്മൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അതാണ് പ്രകൃതിയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞിട്ട് അല്ലെ. ചിലവർക്ക് സത്വഗുണം ധാരാളം ഉണ്ടാവും, ചിലരോ തമോ ഗുണത്തിലായിരിക്കും. അതൊക്കെയും അവരുടെ ആ മുൻ ജന്മങ്ങളിലെ കർമ്മവാസനകൾ അനുസരിച്ച് രൂപപ്പെടുന്നതാണ്. അപ്പൊ ഇവിടെ പ്രകൃതി, നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അർജുനൻ ക്ഷത്രിയനാണ്, അപ്പൊ അർജുനന് യുദ്ധം തന്നെ ചെയ്യണം. ക്ഷത്രിയ സ്വഭാവിയായ ഒരു യോദ്ധാവാണ് അർജുനൻ. അയാളുടെ സ്വാഭാവിക ധർമ്മം യുദ്ധമാണ്. എങ്കിലും തന്റെ ആചാര്യനെയും പിതാമഹനെയും സുഹൃത്തുക്കളെയും കൊല്ലുന്നത് കൊണ്ട് പാപത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് മിഥ്യാഹങ്കാര പ്രേരിതനായ അർജുനൻ ഭയപ്പെടുകയാണ്. ശരിയും തെറ്റും എന്താണെന്ന് അറിഞ്ഞ് നിർദ്ദേശിക്കുന്നത് പരമപുരുഷനാണ്. ജീവിതത്തിൽ പരിപൂർണത ആർജിക്കണമെന്നുള്ളവർ കൃഷ്ണാവബോധത്തോടെ ആ നിർദ്ദേശം അനുസരിക്കുകയേ വേണ്ടൂ. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക അല്ലെ. ഭഗവത് നിർദ്ദേശത്തെ അഥവാ ഭഗവത് പ്രതിനിധിയായ ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശത്തെ ഒരിക്കലും അവഗണിച്ചുകൂടാ. പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവത് ആജ്ഞ നിർവഹിക്കുന്നവർ ഏതവസരത്തിലും സുരക്ഷിതരായിരിക്കും. അപ്പോ നമ്മള് എന്താ ചെയ്യണ്ടേ? അർജുനന്റെ കർമ്മവാസനയും സ്വഭാവവും അനുസരിച്ച് അർജുനൻ യുദ്ധം ചെയ്യണം. നമ്മളും അതുപോലെയാണ് അല്ലെ. നമ്മുടെ കർമ്മവാസനയ്ക്ക് അനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അപ്പോ ഇപ്പൊ ഇവിടെ അർജുനൻ പറയണത് പൂജനീയരായവരെ കൊല്ലാൻ സാധിക്കില്ല എന്നാണ് പറയണത്. അപ്പോ ഭഗവാന്റെ നിർദ്ദേശാനുസരണം ചെയ്യുമ്പോൾ ഭഗവത് ആജ്ഞ അനുസരിച്ച് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ആത്മീയമായി അല്ലെ. അതിന് പിന്നെ ശിക്ഷയോ പാപമോ ഒന്നും ഏൽക്കുന്നില്ല. ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ഞാൻ ഇത് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് ഒരു ഭക്തൻ കണക്കാക്കിയാൽ മാത്രം മതി. ഭഗവാൻ എല്ലാം അറിയാലേ, പാസ്റ്റ് പ്രസന്റ് ഫ്യൂച്ചർ ഒക്കെ എല്ലാം അറിയാം. അപ്പൊ ഭഗവാന്റെ പദ്ധതികളൊക്കെ ദ ബെസ്റ്റ് ആയിരിക്കും, ഏറ്റവും നല്ലതായിരിക്കും ഭഗവാന്റെ പദ്ധതികള്. അപ്പൊ പിന്നെ ഭഗവാന്റെ നിർദ്ദേശം എന്തിനാ നമ്മൾ അനുസരിക്കാതിരിക്കണത് അല്ലേ? അപ്പൊ നമ്മള് ഭഗവാന്റെ ആ പദ്ധതികൾ ഫോളോ അനുസരിക്കുക, അത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഊർജം ചെയ്യണേ. ഭഗവാൻ നമ്മളെ എംപവേർഡ് ആക്കും അല്ലെ, നല്ല ഊർജസ്വലരാക്കിയിട്ട് നമ്മളെ പ്രവർത്തനത്തിൽ മുഴുകാൻ സഹായിക്കും ഭഗവാൻ. ഹരേ കൃഷ്ണ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 60 ഈ നിർദ്ദേശം തന്നെ തുടരുകയാണ്. 60ാമത്തെ ശ്ലോകം. സ്വഭാവജേന കൗന്തേയ നിബദ്ധ സ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ്യ വശോപി തത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. എന്താ പറയണത്? ഇപ്പൊ നീയെ ഭഗവാന്റെ അർജുനൻ ഇപ്പൊ ഭഗവാന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വിധേയനാവേണ്ടി വരും. ഇന്നല്ലെങ്കിൽ വേറൊരു അവസരത്തില് ഈ പൂജനീയരായവരെയൊക്കെ നിനക്ക് യുദ്ധം ചെയ്ത് വധിക്കേണ്ടതായി തന്നെ വരും എന്ന് പറയാണ്. മായയുടെ പിടിയില് ഭഗവാനെ സ്മരിച്ച് എല്ലാ കർമ്മവും ചെയ്യണവർക്ക് എന്താ ഉണ്ടാവുക? അവർക്ക് ഞാൻ എല്ലാത്തിലും പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ മാത്രമാണ് സ്വതന്ത്രൻ, ജീവികളൊക്കെ ബദ്ധരാണ്. ഭക്തര് ഒന്നുകില് 2 ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ നമുക്ക് ഭഗവാനാൽ കൺട്രോൾ ചെയ്യപ്പെടാം, ഭഗവാനാൽ നിയന്ത്രിതരാവാം. അതല്ല വെച്ചാല് മായയാല് നിയന്ത്രിതരാവാം. അങ്ങനെ 2 ഓപ്ഷൻ ഉണ്ട് നമുക്ക്. അപ്പോ ഭക്തര് ഭഗവാനാല് നിയന്ത്രിതരാണ് അല്ലെ. ഭാഗവതം കാൻഡോ 7 പ്രഹ്ലാദ് മഹാരാജ പറയുന്നുണ്ട്, കൃഷ്ണഗ്രഹ ഗൃഹീതാത്മാ എന്ന്. അപ്പൊ കംപ്ലീറ്റ്ലി കൺട്രോൾഡ് ബൈ കൃഷ്ണയാണ്. കൃഷ്ണനാല് നിയന്ത്രിതമായിട്ടാണ് പ്രഹ്ലാദ് മഹാരാജ വർത്തിച്ചത് അല്ലെ. ഒരിക്കലും ഈ സ്വന്തം പിതാവ് പോലും
അല്ലെ, പലതരത്തിൽ വധിക്കാനും ഉപദ്രവിക്കാനും ശ്രമിച്ചിട്ട് ഒന്നും ഏറ്റില്ല. അല്ലെ, കംപ്ലീറ്റ്ലി കൺട്രോൾഡ് ബൈ കൃഷ്ണ. അത് കാരണത്തെ അതാണ് ഒരു ഭക്തൻ ഉണ്ടാവുക. നേരെ മറിച്ച് ഭക്തനല്ലാത്തവർക്കോ അവരെ നിയന്ത്രിക്കുന്നത് മായയായിരിക്കും. അല്ലെ, അഭക്തരെയും നിയന്ത്രിക്കുന്നുണ്ട് എങ്ങനെ നോക്കിയാലും. പക്ഷെ കൃഷ്ണനല്ല, മായ ആണ് ഭവസാഗരത്തിൽ ഇങ്ങനെ തപിപ്പിച്ചുകൊണ്ട്, അല്ലെ, അവരെ ദൈവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ. നമ്മൾ ഭഗവാൻ പറഞ്ഞു, ഭഗവാനിൽ ശരണാഗതി ചെയ്യുന്നവർക്ക് മായയെ മറികടക്കാൻ പറ്റും. അല്ലെ, ഇപ്പൊ നമ്മളൊക്കെയും പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അതായത് ഒരു യുണീക്ക് കോമ്പിനേഷനിലാണ് ഉണ്ടാവുക. ചിലവരില് ഈ സാത്വികത ഉണ്ടാവും, ചിലവരില് തമോ ഗുണം, അങ്ങനെ അങ്ങനെ. അപ്പൊ ഗുണപ്രഭാവത്തിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരും പ്രവർത്തിക്കണത്. അർജുനനിൽ ഇപ്പോ ക്ഷത്രിയനായിട്ട് പ്രവർത്തിക്കാനുള്ള ഗുണാണ്, അല്ലെ, രജോ ഗുണാണ്. ഇപ്പൊ നമുക്കിപ്പോ ഒന്നുകിൽ ഭഗവാനെ സേവനം ചെയ്യാം, അതല്ലെങ്കിൽ മായയുടെ നിയന്ത്രണത്തിലാവാം. നമുക്കത് തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. ഭഗവൻ നിർദ്ദേശപ്രകാരം കർമ്മം ചെയ്യാൻ കൂട്ടാക്കാത്തവന് തൻ്റെതായ സഹജ ഗുണത്തിന് അനുയോജ്യമാകുന്ന പ്രവൃത്തി ചെയ്യേണ്ടി വരും. അപ്പൊ ഭഗവത് നിർദ്ദേശാനുസരണമാണ് നമ്മൾ ചെയ്യണേ കർമ്മം എന്നുണ്ടെങ്കിൽ അതിന് ഈ പ്രഭാവം ഉണ്ടാവില്ല. ഗുണത്തിന് അധീനരായിട്ടായിരിക്കില്ല നമ്മൾ ചെയ്യണത്, ഗുണാതീതരായിട്ടായിരിക്കും ചെയ്യുക ഭഗവാന്റെ നിർദ്ദേശാനുസരണമാവുമ്പോ. ഭഗവാൻ അറിയാമല്ലേ, ഭഗവാൻ ദ ബെസ്റ്റ് ആണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ത്രിഗുണങ്ങളുടെ വ്യത്യസ്ത രീതിയിലുള്ള സംയോജനത്തിന് വിധേയരാണ് ഏവരും. അപ്രകാരമായിരിക്കും ഓരോരുത്തരുടെ പ്രവൃത്തി. സ്വമേധയാ ഭഗവാൻ നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ആരെ ഏർപ്പെടുന്നുവോ അയാൾ മഹത്വം നേടും. ഇപ്പോ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ അതേപോലെയാണ് കർമ്മം ചെയ്യണേന്നുണ്ടെങ്കിൽ അത് മഹത്തരമായ കർമ്മമായിരിക്കും. അല്ലേ, ഭക്തിയുത സേവനം. അപ്പോൾ നമ്മുടെ ഈ നേച്ചർ ഉണ്ടല്ലോ, തമോ ഗുണം, രജോ ഗുണം, അങ്ങനെയുള്ളത് അതൊക്കെയും പ്യൂരിഫൈഡ് ആവും, അതൊക്കെയും പരിശുദ്ധമായിട്ട് മാറും. അപ്പൊ പിന്നെ നമുക്ക് മായയുടെയോ അല്ലെങ്കിൽ പ്രകൃതി ഗുണങ്ങളുടെയോ ഒന്നും നിയന്ത്രണം നമുക്ക് ഉണ്ടാവില്ല. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആരാണ് മായയെ നിയന്ത്രിക്കുന്നത്, പിന്നെ ജനന മരണ ചക്രത്തില് എത്തിക്കുന്നത്? ഇതൊക്കെയാണ് 61-ാമത്തെ ശ്ലോകം പറയുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. എന്താ പറയണേ? അപ്പൊ ഭഗവാനാണ് അല്ലേ സുപ്രീം കൺട്രോളർ. ഈ ലോകത്തുള്ള എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് ഭഗവാൻ ഒരാളാ, അല്ലേ? അപ്പോ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. ഭൗതിക ശക്തിയാലെ നിർമ്മിതമായ യന്ത്രം, അതാ നമ്മുടെ ശരീരം. എന്ന പോലെ അതിലാണ് ഈ ജീവാത്മാക്കൾ സ്ഥിതി ചെയ്യണത്. ആ ജീവാത്മാക്കളുടെയൊക്കെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആ പരമപുരുഷൻ തന്നെയാണ്. ഏത് ശരീരം ലഭിക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സ് അല്ല, അല്ലേ? ഡ്രസ്സ്, ഹെയർ കട്ട്, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. പക്ഷെ ശരീരം ലഭിക്കണതൊക്കെ നമ്മുടെ കർമ്മഫലം, അതുപോലെ നമ്മുടെ ആഗ്രഹം ഒക്കെ അനുസരിച്ച് നമുക്ക് അർഹമായതാണ് നമുക്ക് ലഭിക്കുന്നത്, അല്ലെ? അപ്പൊ പരമാത്മാവ് നമ്മുടെ എല്ലാവരുടെയും അന്തര്യാമിയായിട്ട് ഇരുന്നിട്ട് ഉപദ്രഷ്ട ഒക്കെ ഒരു വാക്ക് നമ്മൾക്ക് പറഞ്ഞു തന്നു ഭഗവാൻ, അല്ലെ? മേൽനോട്ടക്കാരൻ, ഉപദ്രഷ്ട, അനുമന്ത, അല്ലെ? ആഗ്രഹം അനുവദിക്കുന്ന ആള്, അല്ലെ? അനുമന്തായിട്ട് ഒക്കെ ഭഗവാൻ ഉണ്ട്. അപ്പോ നമ്മുടെ ഉള്ളിൽ ഇരിക്കുമ്പോ നമുക്ക് ഒരു കളവും ചെയ്യാൻ പറ്റില്ല, അല്ലെ? 24/7 CCTV ക്യാമറ വെച്ചിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഭഗവാൻ. അപ്പൊ ഒരു സെക്കൻഡ് പോലും നമുക്ക് കള്ളത്തരം ചെയ്യാൻ പറ്റില്ല. പരമാത്മാ രൂപേണ അർജുനൻ പരമജ്ഞാനിയല്ല. താൻ യുദ്ധം ചെയ്യണമോ വേണ്ടയോ എന്നത് അയാളുടെ പരിമിത ബുദ്ധിക്ക് പരിഹരിക്കാവുന്ന പ്രശ്നമല്ല. ഒരു വ്യക്തിക്കുള്ള കഴിവ് എത്രയോ ചുരുങ്ങിയതാണെന്ന് ഭഗവാൻ പറഞ്ഞു. പരമപുരുഷനായ കൃഷ്ണൻ പരമാത്മ രൂപേണ ജീവനെ നയിച്ചുകൊണ്ട് ഹൃദയത്തിൽ വാഴുന്നുണ്ട്.
ഉഗ്രവേഗതയുള്ള ഒരു കാറിൽ സഞ്ചരിക്കുന്നവൻ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാൾ വേഗത്തിൽ പോകുന്നു. കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏതു തരക്കാരെന്നത് പ്രശ്നമല്ല. ഇക്കാര്യത്തിൽ ഓരോ ജീവസത്തയ്ക്കും അതിനു മാത്രം അനുയോജ്യമായ ഒരു ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് അതിന്റെ ഉദ്ദേശം. ജീവാത്മാവ് സ്വതന്ത്രനല്ല, താൻ ഭഗവാന് വിധേയനല്ല എന്ന് ആരും കരുതി പോകരുത്. ഓരോ വ്യക്തിക്കും ഭഗവാനാണ് ആശ്രയം. കർത്തവ്യം സ്വയം കൃഷ്ണന് സമർപ്പിക്കലും. കർത്തവ്യം എന്താ? സ്വയം കൃഷ്ണന് സമർപ്പിക്കല്. ഇത് അടുത്ത ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. നമ്മൾ സ്വതന്ത്രരല്ല. അജ്ഞത കൊണ്ട് നമ്മൾ ചിലപ്പോ അങ്ങനെയൊക്കെ കരുതും, നമ്മൾ സ്വതന്ത്രരാണ്, എന്തു വേണമെങ്കിലും ചെയ്യാന്നൊക്കെ. ഭഗവാനാലെ നിയന്ത്രിതരായവരാണ് അല്ലെ ഭക്തര്. അവർക്ക് സുഖമായിരിക്കും, സമാധാനം ഉണ്ടാവും. മായയാല് നിയന്ത്രിതരായാലോ ടോർച്ചറിങ് ആണ് കിട്ടുക അല്ലെ. ഇപ്പൊ ഭഗവാനില് ബുദ്ധിമാന്മാരെന്താ ചെയ്യാ? ഭഗവാനില് ശരണാഗതി ചെയ്യും. ഇപ്പോ ഭഗവാനോട് പറയാല്ലേ, മുമ്പുണ്ടായിരുന്ന മുൻ ജന്മങ്ങളിലെ ആഗ്രഹങ്ങളൊന്നും ഇപ്പോഴെനിക്ക് ആവശ്യമില്ല ഭഗവാനെ. ഇപ്പൊ എനിക്ക് എന്താ വേണ്ടോ അങ്ങയെ കിട്ടുക, അങ്ങയെ മാത്രം മതി എന്ന് വേണം ഒരു പരമഭക്തൻ പറയാൻ അല്ലെ. മറ്റൊരു ആഗ്രഹവും പറയാൻ പാടില്ല എന്നാണ്. പിന്നെ പരമാത്മാവിന്റെ നിർദ്ദേശാനുസരണം ഭൗതിക ശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ട ദേഹത്താൽ വഹിക്കപ്പെടുന്ന ജീവസത്തയ്ക്ക് താൻ അർഹിക്കുന്നത് തന്നെ ലഭിക്കും. ഇപ്പോ ചിലര് പറയും, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു ശരീരം കിട്ടിയത്, അല്ലെങ്കിൽ ഇന്നൊരു കുടുംബം കിട്ടി, അങ്ങനെയൊക്കെ വിചാരിക്കും. നാം അർഹിക്കുന്നത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തും ഇൻജസ്റ്റിസ് ഇല്ലവേ ഇല്ല അവിടെ. നമ്മുടെ കർമ്മം അനുസരിച്ചിട്ടും ആഗ്രഹം അനുസരിച്ചും അർഹമായതാണ് ഭഗവാൻ നമുക്ക് നൽകുന്നത് അല്ലെ. അനുമന്ത നാം ഒരു ശരീരത്തിലെ ആഗ്രഹങ്ങള് ഒരു ശരീരത്തിൽ ഉണ്ടായിരുന്നപ്പോ, ഒരു ജന്മത്തിൽ ഉണ്ടായിരുന്നപ്പോഴത്തെ നമ്മുടെ ആഗ്രഹം എന്താണെന്നൊക്കെ നമ്മൾ മറന്നു പോകും. പക്ഷെ പരമാത്മാവ് ഒന്നും മറക്കണില്ല അല്ലെ. ഇപ്പൊ നമ്മുടെ ആത്മീയ സുഹൃത്തായ കൃഷ്ണനുണ്ടല്ലോ, നമ്മളോട് ഒരിക്കലും അനീതി ചെയ്യില്ല എന്നാണ്. ഇപ്പോ ഈ എന്താ പറയാ, ഉഗ്രവേഗതയുള്ള കാറിൽ സഞ്ചരിക്കുന്നവൻ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാൾ വേഗത്തിൽ പോകുന്നു. അങ്ങനെ പല ടൈപ്പിലാണല്ലേ ആൾക്കാർ ഇവിടെ. ഇതൊക്കെ നമ്മുടെ ആ കർമ്മഫലം അനുസരിച്ച് നമുക്ക് അർഹിക്കുന്നതാണ്. നമുക്ക് ആ നീതിപൂർവമായിട്ട് നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ളതാണ് ഓരോന്നും ഇവിടെ. ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് അതിന്റെ ഉദ്ദേശം. ആ ശരീരം ലഭിക്കണതിന്റെ ഉദ്ദേശം. ജീവാത്മാവ് സ്വതന്ത്രനല്ല, താൻ ഭഗവാൻ വിധേയനല്ല എന്ന് കരുതുമ്പോഴാണ് ഓരോ വ്യക്തിക്കും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാവണത്. ഇപ്പൊ ഭഗവാനാണ് ഓരോരുത്തർക്കും ആശ്രയമുള്ളത്. കർത്തവ്യം എന്താ? നമ്മുടെ കൃഷ്ണന് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഓ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഓരോ റൗണ്ട് നമ്മൾ നാമം ജപിച്ച് കഴിയുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം അല്ലെ. ഭഗവാന്റെ സേവനത്തിൽ നിരതമാക്കണം, അതിനുള്ള അവസരം എനിക്ക് തരണം എന്നുള്ള റിക്വസ്റ്റ് ആണ് അല്ലെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ നമ്മൾ പറയണത്. അത് നമ്മൾ ഓരോ ജപം കഴിയുമ്പോഴും നമ്മൾ അത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇനി കൺസെപ്റ്റ് ഓഫ് സറണ്ടർ ആണ് 62ാമത്തെ ശ്ലോകം പറയുന്നത്. ആത്മനിവേദനം 62 മനസ്സിലായെന്ന് വിചാരിക്കണു. 62 തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഒരാള് ഭഗവാനിൽ ശരണാഗതി ചെയ്താ എന്താ സംഭവിക്കുക? ഇവിടെ ഇപ്പൊ എല്ലാവർക്കും സ്ട്രഗിൾ ഉണ്ട്. നമ്മൾ നോക്കുമ്പോ തോന്നും ഒരാൾക്ക് സുഖാണ് എന്നൊക്കെ. അല്ല ഇല്ലേ, എല്ലാവരും ഈ ഭൗതികതയിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് മോചനം എങ്ങനെയാ കിട്ടുക? പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ, അവിടുത്തെ പ്രസാദം കൊണ്ട് പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും എന്ന് ഭഗവാൻ പറയാണ്. അതീന്ദ്രിയ ലോകം വേദങ്ങളിൽ തദ്വിഷ്ണോ പരമം പദം എന്നാണ് ഋഗ്വേദത്തിൽ വിവരിക്കപ്പെടുന്നത്. സൃഷ്ടിജാലം മുഴുവൻ ഈശ്വരൻ്റെതാകയാൽ ഭൗതികമായത് എന്തും യഥാർത്ഥത്തിൽ ആത്മീയമാണ്.
എല്ലാം ഭഗവാനാല് അല്ലേ, ഭഗവാന്റേതാണ് ഇവിടുത്തെ എല്ലാം. അപ്പൊ അതൊക്കെ ഭൗതികമാവാൻ തരയില്ല അല്ലേ, സ്പിരിച്വൽ ആവാനേ തരുള്ളൂ. അപ്പൊ എല്ലാം ആത്മീയം തന്നെയാവും. എന്നാൽ ഇവിടെ പറയുന്ന പരമപദം പരവ്യോമം എന്നും വൈകുണ്ഠം എന്നും വിളിക്കുന്ന ശാശ്വത ലോകമത്രേ. അപ്പൊ ഭഗവാന്റേതാണ് എല്ലാം. അപ്പൊ ഭൗതിക ലോകവും ഭഗവാന്റേത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ആത്മീയം തന്നെയാണ് എല്ലാം. ജീവാത്മാവ് സർവഭൂതഹൃദയസ്ഥനായ പരമദിവ്യോത്തമ പുരുഷന് സ്വയം സമർപ്പിക്കണം. അത് ഭൗതിക ജീവിതത്തിലെ സകല ക്ലേശങ്ങളിൽ നിന്നും ജീവാത്മാവിനെ മോചിപ്പിക്കും. അപ്രകാരമുള്ള സമർപ്പണം വിവിധ ജീവിത ക്ലേശങ്ങളിൽ നിന്ന് ജീവാത്മാവിനെ മുക്തനാക്കും എന്ന് മാത്രമല്ല, ജീവിതാവസാനത്തിൽ ഭഗവത് ധാമത്തിൽ എത്തിക്കുകയും ചെയ്യും. ആത്മസമർപ്പണത്തോടെ ജീവിക്കാം അല്ലെ, ഭഗവത് സേവന നിരതനായിട്ട് ജീവിക്കാം. അപ്പോൾ നമുക്ക് ഇവിടെയും സുഖാണ്, മരിച്ചാലും സുഖമായി. അതീന്ദ്രിയ ലോകം വേദങ്ങളിൽ തദ്വിഷ്ണോ പരമം പദം എന്നാണ്. സൃഷ്ടിജാലം മുഴുവൻ ഈശ്വരൻ്റെതാകയാൽ ഭൗതികമായത് എന്തും യഥാർത്ഥത്തിൽ ആത്മീയം തന്നെയാണ്. എന്നാൽ ഇവിടെ പറയുന്ന പരമപദം പരവ്യോമം എന്നും വൈകുണ്ഠം എന്നും വിളിക്കുന്ന ശാശ്വത ലോകമാണ്. നമ്മുടെ ഭാവന കൊണ്ടാണ് അല്ലെ ഈ ഭൗതികതയിലൊക്കെ ദുഃഖാലയം അശാശ്വതാവണത്. നമ്മുടെ ആ ഭാവന ഒന്ന് മാറ്റുമ്പോ, ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യുമ്പോ ജഗദേവ നന്ദനവനം ഭവേത് എന്നുള്ള ആ ഭാവന ഉണ്ടാവണം, വരും അല്ലെ. ഇപ്പൊ ജപം നമ്മൾക്ക് എന്തിനാ ആത്മീയ ആചാര്യൻ ജപത്തിന് പ്രാധാന്യമായിട്ട് പറഞ്ഞു തന്നേക്കണത്? ജപത്തിലൂടെ നമ്മൾ പ്യൂരിഫൈ ആവണം അല്ലെ. അതില് ഈ ചാൻഡിങ്ങിൽ ക്വാളിറ്റി വേണം അല്ലെ. ഭഗവാനിൽ ഒക്കെ ഫോക്കസ്ഡ് ആയിട്ട് ക്വാളിറ്റിയിൽ വേണം നമ്മൾ നാമജപം ചെയ്യാൻ. എന്താ പറയാ, ഹാർട്ട് ആൻഡ് സോൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാന്ന് പറയില്ലേ, അതുപോലെ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോഴും അങ്ങനെ എന്റെ ജീവിത ഉദ്ദേശം അതാണ് എന്നറിഞ്ഞുകൊണ്ട് ചെയ്യണം. അപ്പോഴാണ് മാലിന്യങ്ങളൊക്കെ നീങ്ങിയിട്ട് നമ്മുടെ ആ സേവനം വിശുദ്ധമാവുള്ളൂ. പിന്നെന്താ, ഈ ശീലപ്രഭുപാദർ ഇവിടെ ഓരോരുത്തർക്കും യോജിച്ച തരത്തിലുള്ള ഭക്തിയുത സേവനം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. ചിലവർക്ക് DT സേവ ചെയ്യാം, ചിലവർക്ക് പ്രീച്ചിങ് ചെയ്യാം, ചിലവർക്ക് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാം, ചിലവർക്ക് ക്ലീനിങ് ചെയ്യാം അല്ലെ. അങ്ങനെ എല്ലാവർക്കും വേണ്ട ഭക്തിയുത സേവനം ഇവിടെ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഭക്തിപൂർവം നമ്മളത് ചെയ്യുക, അത്രേ വേണ്ടൂ. അങ്ങനെ അപ്പോ ഭഗവാൻ എന്താ നമുക്ക് ഓഫർ ചെയ്യണത്? ഭഗവാന്റെ സ്വധാമമാണ് നമുക്ക് ഓഫർ ചെയ്യണത് അല്ലെ. വെറുതെ നമ്മൾ ചെറിയൊരു ആ ഭക്തിയുത സേവനം മാത്രം ചെയ്താൽ മതി. ഭഗവാൻ വലിയ കാര്യമാണ് നമുക്ക് ഓഫർ ചെയ്യണത്. ജീവാത്മാവ് സർവഭൂത, അതൊക്കെ വായിച്ചു. ഭഗവത്ഗീതയിലെ 15-ാം അധ്യായത്തിൽ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ എന്ന് പറയുന്നുണ്ട്. അതിലും പറയുന്നത് എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ ഉണ്ട്. ഭഗവാൻ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നുണ്ട്. ഹൃദയസ്ഥനായ പരമാത്മാവിനെ സ്വയം സമർപ്പിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യണമെന്നാണ്. അർജുനൻ കൃഷ്ണനെ പരമപുരുഷനായി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് അല്ലെ. പരം ബ്രഹ്മ പരം ധാമ 10-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോ ഭഗവാന്റെ വിഭൂതികളൊക്കെ കണ്ടറിഞ്ഞ ആ അർജുനൻ പറഞ്ഞതാണ് പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാതിദേവമജം വിഭും അല്ലേ. ഭഗവാനെ കുറിച്ച് എന്തൊക്കെ വിശേഷണങ്ങളാ പറഞ്ഞത്? ഭഗവത്ഗീത 10-ാം അധ്യായത്തിൽ പരമദിവ്യോത്തമ പുരുഷനും ജീവാത്മാക്കളുടെ പരമധാമവുമായി അർജുനൻ കൃഷ്ണനെ അംഗീകരിച്ചു. സ്വാനുഭവം മുൻനിർത്തിക്കൊണ്ട് മാത്രമല്ല, നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ എന്നീ പ്രാമാണികരുടെ സൂക്തങ്ങളെ ഉദാഹരിച്ചു കൊണ്ടാണ് അത് പറഞ്ഞത്. അവരൊക്കെ ആ മഹാ ആത്മാക്കളൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അങ്ങ് ഇപ്പോൾ ഇതാ എന്നോട് ഇത് പറയുന്നു എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാന് സറണ്ടർ ചെയ്യണം എന്നുള്ളതാണ് 62-ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തന്നത്. അടുത്ത വളരെ മനോഹരമായ ശ്ലോകം എല്ലാം അറിഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇനി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകാണ് അർജുനന്. 63-ാമത്തെ ശ്ലോകം ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശേതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്.
ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ വളരെ ഗുഹ്യതമമായിട്ടുള്ള ആ അറിവ് ഞാൻ നിനക്ക് തന്നു അർജുന. ഇനി നീ സമഗ്രമായി ആലോചിച്ച ശേഷം നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് ചെയ്യൂ. അപ്പൊ പ്രപഞ്ച രഹസ്യാണ് പറയണത് അല്ലെ. ഇനി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകപ്പെട്ടു. അപ്പൊ അതിരഹസ്യമായ ജ്ഞാനം, ഇതാണ് ഭഗവാൻ നൽകുന്ന സ്വാതന്ത്ര്യം അല്ലെ. ഭഗവാൻ ആരുടെയും ഫ്രീ വില്ലിൽ ഇന്റർഫിയർ ചെയ്യില്ല. അത്രയും സ്വാതന്ത്ര്യം എല്ലാവർക്കും കൊടുക്കുകയാണ്. ചുമലിൽ തട്ടിയിട്ട് അർജുനനോട് പറയാ, എടോ താൻ തനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യടോ എന്ന് പറയാണ് അർജുനനോട്. ബ്രഹ്മഭൂതാവസ്ഥയെക്കുറിച്ചുള്ള ജ്ഞാനം ഭഗവാൻ അർജുനന് നൽകി കഴിഞ്ഞു. ഈ അവസ്ഥയിലെത്തിയ ഒരാൾ ആനന്ദഭരിതനായിരിക്കും. അയാൾക്ക് അവലാദികളില്ല, ആഗ്രഹങ്ങളുമില്ല. അത് രഹസ്യജ്ഞാനം നേടിയത് മൂലമാണ്. യഥേച്ഛസി തഥാ കുരു, ഹിതം എന്ന് തോന്നുന്നത് ചെയ്യുക എന്ന വാക്കുകൾ ജീവാത്മാവിനുള്ള അല്പമാത്രമായ സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ ഇടപെടില്ലെന്ന് ധ്വനിപ്പിക്കുന്നു അല്ലെ. കുറച്ച് സ്വാതന്ത്ര്യമേ ഉള്ളൂ ജീവാത്മാവിന്, പക്ഷെ അതില് ഫ്രീ വില്ലുണ്ട്. ചെയ്തോളൂ എന്താ വേണ്ടെങ്കിൽ. പരമദിവ്യോത്തമ പുരുഷന് സ്വയം സമർപ്പിക്കുക എന്നത് ജീവാത്മാവിന്റെ നന്മയ്ക്കായി തന്നെയാണ്, ഭഗവാന്റെ മേന്മയ്ക്ക് വേണ്ടിയല്ല. അത് സമർപ്പണത്തിനു മുമ്പ് ഈ വിഷയത്തെ പറ്റി തന്റെ ബുദ്ധിശക്തിക്കാവുന്നിടത്തോളം ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഭഗവൻ നിർദ്ദേശം സ്വീകരിക്കേണ്ടുന്ന ഉത്തമമായ മാർഗം അതാണ്. കൃഷ്ണന്റെ പ്രതിനിധിയും വിശ്വാസിനുമായ ആധ്യാത്മിക ആചാര്യനിൽ നിന്നും അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കും. അപ്പൊ ഭഗവാന് സ്വയം സമർപ്പിതരാവുക അല്ലെ. ജീവാത്മാവിന് അതാണ് നന്മയ്ക്കുള്ള മാർഗം. ഇപ്പോ ഭഗവാന് നമ്മളിപ്പോ ഭഗവാനെ ശരണാഗതി ചെയ്തതുകൊണ്ട് ഭഗവാൻ എന്തെങ്കിലും നേട്ടമുണ്ടോ? എന്തെങ്കിലും ബെനിഫിറ്റ് ഭഗവാനുണ്ടോ? നമുക്കാണ് ബെനിഫിറ്റ് ഉള്ളത് അല്ലെ. ഇപ്പോ ഭഗവൻ നിർദ്ദേശങ്ങള് സ്വീകരിക്കേണ്ടതാണ് നമ്മുടെ ഉത്തമമായിട്ടുള്ള മാർഗം. അപ്പോ ആ പരിമിതമായ സ്നേഹാണ് അല്ലെ ഭഗവാന്. അൺലിമിറ്റഡ് ആണ്, എല്ലാവരെയും സ്നേഹിക്കും ഭഗവാൻ. അപ്പൊ നമുക്കാണ് ഭഗവാനെ ലഭിച്ചാൽ നേട്ടം ഉണ്ടാവണത് അല്ലെ. ഭഗവാൻ ഒന്നും കിട്ടാനില്ല. അപ്പൊ ഇവിടെ അർജുനൻ കൃഷ്ണനെ ഗുരുവായിട്ട് ആദരിച്ചു അല്ലെ. അപ്പൊ നമ്മളും ആത്മാർത്ഥതയുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഒരു ആത്മാർത്ഥതയോടെ നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്കും ഒരു പ്രാമാണികനായ ഗുരുവിനെ ലഭിക്കും. നമുക്കിപ്പോ ലഭിച്ചിട്ടുണ്ട് അല്ലെ. നമുക്ക് ആത്മീയതയിലേക്ക് ഉയരാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഭഗവാൻ നൽകിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഭഗവാന്റെ നിർദ്ദേശവും നമ്മുടെ ഗുരുവിന്റെ നിർദ്ദേശവും അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക മാത്രമേ വേണ്ടൂ. ഇപ്പൊ ഭഗവത്ഗീത എന്ന് പറയണതുണ്ടല്ലോ, ഗുഹ്യതമമായിട്ടൊക്കെയുള്ള അറിവുകളാണ് എന്ന് നമുക്കറിയാം. അപ്പൊ അതൊരു ജവൽ ബോക്സ് ആണ് എന്ന് വിചാരിക്കുക. ഇപ്പൊ ഗോൾഡൻ ബോക്സ് ആണ്. അതിന്റെ ബേസ് ഉണ്ടല്ലോ, ആ ബേസ് ആണ് ആദ്യത്തെ 6 അധ്യായങ്ങളായിട്ടുള്ള കർമ്മയോഗം. 6 അധ്യായം. മുകളിലത്തെ ടോപ്പ് ഉണ്ടല്ലോ, ക്യാപ്പ്, അത് ഏറ്റവും ഒടുവിലത്തെ 6 അധ്യായങ്ങളാണ്. അതില് ഇങ്ങനെ രത്നങ്ങൾ പതിച്ചിട്ടുണ്ട് കേട്ടോ. ആ അടപ്പ് ഇങ്ങനെ ഉണ്ടാവില്ലേ, അതില് രത്നങ്ങൾ പതിച്ചേക്കണതാണ് ഈ ഉജ്ജ്വലമായിട്ടുള്ള ഈ ശ്ലോകങ്ങള്. തിളക്കമുള്ള ശ്ലോകങ്ങള് ആണ് അതിൽ പതിച്ചിരിക്കുന്ന രത്നങ്ങള്. അപ്പൊ അതിന്റെ എസെൻസ്, അതിന്റെ ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് ഉള്ളില് ഭക്തിയോഗം എന്നുള്ളത്. അങ്ങനെയാണ് ഭഗവത്ഗീതയെ ആചാര്യന്മാരൊക്കെ പറയണത്. നിരന്തരം കൃഷ്ണാവബോധം പുലർത്തി മനുഷ്യ ജീവിതത്തിന്റെ പരമവും അന്യൂനവുമായ സ്ഥിതിയിലെത്താൻ സഹായിക്കും. ഭഗവാൻ നേരിട്ട് തന്നെ അർജുനനോട് യുദ്ധം ചെയ്യാൻ ഉപദേശിക്കുന്നു. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം അനുസരിക്കുക മാത്രമേ വേണ്ടൂ അർജുനന് അല്ലെ. പരമദിവ്യോത്തമ പുരുഷന് സ്വയം സമർപ്പിക്കുക എന്നത് ജീവാത്മാവിന്റെ നന്മയ്ക്കായി തന്നെയാണ്, ഭഗവാന്റെ മേന്മയ്ക്ക് വേണ്ടിയല്ല. സമർപ്പണത്തിനു മുമ്പ് ഈ വിഷയത്തെ പറ്റി തന്റെ ബുദ്ധിശക്തിക്ക് ആവുന്നിടത്തോളം ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഭഗവൻ നിർദ്ദേശം സ്വീകരിക്കേണ്ടുന്ന ഉത്തമമായ മാർഗം അതാണ് അല്ലെ. അതാ ഭഗവാൻ പറയണത്, സമഗ്രമായി ആലോചിച്ച് വേണ്ടത് ചെയ്യൂ അർജുന എന്ന് പറഞ്ഞു. കൃഷ്ണന്റെ പ്രതിനിധിയും വിശ്വാസ്യനുമായ ആധ്യാത്മിക ആചാര്യനിൽ നിന്നും അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കും. എന്താണ് ഈ എല്ലാം നമുക്കറിയാം. ഉപനിഷത്ത് തത്വങ്ങളുടെയൊക്കെ സാരമായിട്ടുള്ള ആ ഭഗവത്ഗീത അല്ലെ. ഒരു കാര്യത്തില് എങ്ങനെയാണ് തീരുമാനമെടുക്കാൻ സാധിക്കാന്ന് നമുക്ക് അറിയണില്ല അല്ലെ പലപ്പോഴും.
അപ്പൊ നമ്മൾ എന്താ വേണ്ടത്, എന്താ ചെയ്യേണ്ടത്, തീരുമാനമെടുക്കേണ്ട കാര്യം വരുമ്പോ അതിനെപ്പറ്റി നോക്കുക. ഏതൊന്നാണോ നമ്മളെ കൃഷ്ണനിലേക്ക് അടുപ്പിക്കുന്നത് അതിനെ നമ്മൾ സ്വീകരിക്കാം, അല്ലാത്തതൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. ഇത്രയും ചെയ്യണ്ടു ഡിസിഷൻ മേക്കിങ്ങിന്റെ സമയത്ത്. എന്താ ചെയ്യണ്ടേ, ആ കർമ്മ, ആ പ്രവൃത്തി അല്ലെങ്കിൽ ആ സംഗതി നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുമോ എന്ന് നോക്കുക. അടുപ്പിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. അത്ര ചെയ്യാം. ഹരേ കൃഷ്ണ. 63 മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 64 സർവശ്രേഷ്ഠവും രഹസ്യവുമായ ജ്ഞാനം നൽകാം എന്നാണ്. 64 സർവഗുഹ്യതമം ഭൂയ ശൃണുമേ പരമം വച ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്കു വേണ്ടിയാണിത്. അർജുന, നീ എനിക്ക് പ്രിയനാണ്. ഗുഹ്യതമമായ ജ്ഞാനം എന്നിൽ നിന്ന് കേട്ടോളൂ, നിനക്ക് നന്മയുണ്ടാവും എന്ന് പറയാണ് ഭഗവാൻ. അർജുനൻ യുദ്ധഭൂമിയിൽ വെച്ചിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, അല്ലെ, യഥേച്ഛസി തഥാ കുരു എന്ന് പറയുന്നുണ്ട്. തീരുമാനമെടുക്കാനാവാത്ത അർജുനനില് അലിവ് തോന്നി, അല്ലേ ഭഗവാന്. ഇപ്പൊ ബദ്ധാത്മാക്കളെ, പതിതാത്മാക്കളെ ഒക്കെ ഉദ്ധരിക്കാൻ ഉള്ള കാരുണ്യം ഭഗവാന്, അല്ലെ. ഇപ്പൊ പറയാണ്, ഇവിടെ കോൺഫിഡൻഷ്യൽ ആയിട്ട് പരമഗുഹ്യമായ ജ്ഞാനം അർജുനന് കൊടുക്കുക. അതാകെ പബ്ലിസിറ്റി ആയി, പിന്നെ അല്ലെ, പരസ്യമായി പോയി. ഗോപ്യമായിട്ടുള്ള ബ്രഹ്മജ്ഞാനത്തെയാണ് ഭഗവാൻ അർജുനന് നൽകിയത്. സർവഭൂത ഹൃദയസ്ഥനായ പരമാത്മാവിനെ പറ്റി പരമരഹസ്യമായ ജ്ഞാനവും ഭഗവാനെ സ്വാത്മാർപ്പണം ചെയ്യുക എന്നത് ഇതിൽ ഉൾപ്പെടുന്നു. എല്ലാ വൈദിക സാഹിത്യങ്ങളിലും പ്രസ്താവിക്കപ്പെട്ടതിൽ വെച്ച് സുപ്രധാനമാണ് ഈ ഉപദേശം. ഈ തരുണത്തിൽ കൃഷ്ണൻ പറയുന്നത് തന്നെയാണ് ജ്ഞാനത്തിന്റെ കഴമ്പ്. അർജുനൻ മാത്രമല്ല, സർവജീവാത്മാക്കളും അനുസരിക്കേണ്ടതാണ്. ഇത് അർജുനന് മാത്രം വേണ്ടിയിട്ടല്ല, അല്ലെ, നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഭഗവാന്റെ നിർദ്ദേശങ്ങള്, സന്ദേശങ്ങള്. മന്മനാഭവ, എപ്പോഴും എന്നെ സ്മരിക്കുക. ഈ കാതലായ വശം കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ശുദ്ധഭക്തനായ ഒരാൾക്കല്ലാതെ ഒരു സാമാന്യ മനുഷ്യന് മനസ്സിലാക്കാനാവില്ല. എല്ലാ വൈദിക സാഹിത്യങ്ങളിലും പ്രസ്താവിക്കപ്പെട്ടതിൽ വെച്ച് സുപ്രധാനമാണ് ഈ ഉപദേശം. ഏതാ ഉപദേശം? 9-ാം അധ്യായത്തിന്റെ അവസാനത്തില് ഭഗവാൻ പറഞ്ഞു, അല്ലെ, 9:34 മന്മനാഭവ മദ്ഭക്തോ പറഞ്ഞു, എപ്പോഴും ഭഗവാനെ സ്മരിക്കാം. ഗീത ഉപദേശത്തിന്റെ കാതൽ എന്തെന്ന് ഊന്നി പറയുന്നതിനായി അതേ നിർദ്ദേശം ഇവിടെ ആവർത്തിക്കാണ് 65-ാമത്തെ ശ്ലോകത്തിലെ. അതിനെ പറ്റിയിട്ട് ഇൻട്രൊഡക്ഷൻ പറയാം. അപ്പൊ പരിശുദ്ധ കൃഷ്ണ ഭക്തന് മാത്രം മനസ്സിലാവും, അല്ലെ, ഭഗവാനെ ലഭിക്കാൻ ആസക്തി ഉണ്ടാവണം ഒരു ഭക്തന്. അങ്ങനെയുള്ള ഭക്തനാണ് ഈ ഗുഹ്യതമമായിട്ടുള്ള ഈ അറിവൊക്കെ ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. ഗുഹ്യതമമായിട്ടുള്ള ജ്ഞാനം വെളിപ്പെടുത്താണ് 65-ാമത്തെ ശ്ലോകം. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. പ്രാധാന്യമുള്ളത് കൊണ്ടല്ലേ റിപ്പീറ്റഡ്ലി വരുന്നത്. ഇതിപ്പോ രണ്ടാമതാ ഇതേ സെയിം ശ്ലോകം വന്നത്, അല്ലെ. കുറച്ച് വ്യത്യാസം മാത്രമുണ്ട്. എന്റെ ശരണാഗതിയിൽ വരൂ എന്ന് തന്നെയാണ് പറയണത്. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. സോ പ്രാക്ടിക്കൽ, സോ സിമ്പിൾ ആയിട്ടുള്ള, കലിയുഗത്തിലേക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള, സരളമായിട്ടുള്ള കാര്യങ്ങളാ പറയണത്. മദ്യാജി, അല്ലെ, ഗന്ധ പുഷ്പ ധൂപ് ദീപ് നൈവേദ്യം കൊണ്ട് എന്നെ പൂജിക്കുക, അത്രേ വേണ്ടു, അല്ലെ. മന്മന, എന്നെ എപ്പോഴും മനസ്സിലൊന്ന് വിചാരിക്കുക, പ്രണമിക്കുക. ബാക്ക് പെയിൻ ഇല്ലെങ്കിൽ നമുക്ക് പ്രണമിക്കാം, അല്ലെ, ഒരു ചെലവുമില്ല. അങ്ങനെ ചെയ്തു പോന്നാല് ഭഗവാനെ പ്രാപിക്കാം. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ് ഭഗവാൻ പറയണത്. തികച്ചും കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും അദ്ദേഹത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. ഔദ്യോഗികമായി ഒരു ധ്യാനിയാകേണ്ടതില്ല, അല്ലെ, യോഗിയോ സന്യാസിയോ ഒന്നും, അങ്ങനെയുള്ള പരിവേഷങ്ങളോ ഒന്നും വേണ്ട. എന്തേ വേണ്ടു?
ഭഗവാന്റെ ശുദ്ധ ഭക്തനാവുക, എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ഇത്രയേ ചെയ്യണ്ടൂ. കൂടുതലൊന്നും ചെയ്യേണ്ടതില്ല. എല്ലാവർക്കും ചെയ്തുകൂടേത്? കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. നമുക്കിപ്പോ അങ്ങനെ ദിനചര്യ ചിട്ടപ്പെടുത്തി തന്നിട്ടുണ്ട് അല്ലേ നമ്മുടെ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദ്. ഇപ്പൊ ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിയാണ് ചെയ്യേണ്ടത്. 24 മണിക്കൂറും കൃഷ്ണസ്മരണ കൂടിയേ കഴിയൂ എന്ന് വരുന്ന വിധത്തിൽ ജീവിതക്രമം ചിട്ടപ്പെടുത്തണം. ഇങ്ങനെ കൃഷ്ണാവബോധ നിഷ്ഠനാകുന്ന ഒരാൾ തീർച്ചയായും തന്റെ ധാമത്തിലെത്തും എന്ന് ഭഗവാൻ വാഗ്ദാനം ചെയ്യുന്നു. അവിടെ അയാൾ ഭഗവാനുമായി സഹവസിക്കുകയും ചെയ്യും. തന്റെ പ്രിയ സുഹൃത്താകയാലാണ് ഈ അതീവ രഹസ്യജ്ഞാനം അർജുനന് അദ്ദേഹം നൽകിയത്. പിന്നെ അത് എല്ലാം പരസ്യമായില്ലേ? ആ അതീവ രഹസ്യമായ ജ്ഞാനം മുഴുവനും പരസ്യമായി, നമ്മൾക്കും എല്ലാം കിട്ടി ആ ജ്ഞാനം. അർജുനന്റെ ഈ മാർഗം പിന്തുടരുന്ന ഏവരും കൃഷ്ണനെ സുഹൃത്തായിരിക്കും. അർജുനനെ പോലെ പരിപൂർണത നേടുകയും ചെയ്യും. അപ്പോ അർജുനൻ ഭഗവാന്റെ ആ നിർദ്ദേശമൊക്കെ അനുസരിച്ചു അല്ലെ, മാർഗം പിന്തുടരുന്നു ഭഗവാന്റെ. അതുപോലെ നമ്മളും ആചാര്യന്മാരുടെ, ഇപ്പൊ മധ്വാചാര്യര്, രാമാനുജാചാര്യര്, അതല്ലെങ്കിൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കുർ, ഭക്ത വിനോദ് ഠാക്കുർ, അതുപോലെ ശ്രീല പ്രഭുപാദ്, ഇവരുടെയൊക്കെ കാലടികളെ പിന്തുടർന്നാൽ മതി, നമുക്കും പരിപൂർണത നേടാം. അതല്ലാതെ ഇപ്പൊ നമ്മൾ പുതിയതായിട്ടൊരു സിദ്ധാന്തം, ഒരു വീക്ഷണം ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല അല്ലെ. അപ്പൊ കൃഷ്ണനിൽ മുടിക്കെട്ടിൽ മയിൽപീലികൾ ചൂടി 2 കൈകളാലും ഓടക്കുഴലേന്തി നിൽക്കുന്ന ശ്യാമസുന്ദരനായ കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ഈ വാക്കുകളിലൂടെ ഊന്നി പറയുന്നത്. ആ ശ്യാമഗോപരൂപ്, ശ്യാമസുന്ദരായിട്ടുള്ള ആ ത്രിഭംഗ ശ്യാമസുന്ദര രൂപം, അതില് നമ്മള് മനസ്സ് എപ്പോഴും വെക്കുക, കേന്ദ്രീകരിക്കുക, ശ്രദ്ധ. ബ്രഹ്മസംഹിത മുതലായ ഗ്രന്ഥങ്ങളിൽ കൃഷ്ണന്റെ പല വർണ്ണനാ ചിത്രങ്ങളുമുണ്ട്. മനസ്സുറപ്പിക്കേണ്ടത് മൗലികമായ ഈ രൂപത്തിലാണ്. മറ്റു ഭഗവത് രൂപങ്ങളിലേക്ക് പോലും മനസ്സ് നീങ്ങരുത്. ഭഗവാൻ കൃഷ്ണൻ, വിഷ്ണു, നാരായണൻ, ശ്രീരാമൻ, വരാഹം മുതലായ വിവിധ രൂപങ്ങളുണ്ട്. പക്ഷേ അർജുനന് മുന്നിൽ പ്രത്യക്ഷനായ ഭഗവാന്റെ ദിവ്യ രൂപത്തിലാണ് ഭക്തൻ ശ്രദ്ധ ഏകാഗ്രീകരിക്കേണ്ടത്. ഭഗവാന് ധാരാളം രൂപങ്ങളുണ്ട് അല്ലെ, പക്ഷെ ഭഗവാൻ അർജുനന്റെ മുന്നില് ഏത് ദിവ്യ രൂപത്തിലാണോ ആ രൂപത്തിൽ നമ്മൾ ഏകാഗ്രീകരിച്ച ശ്രദ്ധ കൊണ്ടുവന്നാൽ മതി. കൃഷ്ണനിൽ ഇങ്ങനെ മനസ്സുറപ്പിക്കലാണ് ജ്ഞാനത്തിന്റെ ഏറ്റവും ഗോപ്യമായ വശം. തന്റെ ഉറ്റ സുഹൃത്തായത് കൊണ്ടാണ് ഭഗവാൻ അർജുനന് ഇത് വെളിപ്പെടുത്തിയത്. തന്റെ പ്രിയ സുഹൃത്താകയാലാണ് ഈ അതീവ രഹസ്യജ്ഞാനം അർജുനന് അദ്ദേഹം നൽകിയത്. അർജുനന്റെ ഈ മാർഗം പിന്തുടരുന്ന എല്ലാവരും കൃഷ്ണന് സുഹൃത്തായിരിക്കും. അർജുനനെ പോലെ പരിപൂർണത നേടുകയും ചെയ്യും. കൃഷ്ണനിൽ എങ്ങനെ ഭഗവാനെ മനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം അല്ലെ. മുടിക്കെട്ടിൽ മയിൽപീലികൾ ചൂടി 2 കൈകളാലും ഓടക്കുഴലേന്തി നിൽക്കുന്ന ശ്യാമസുന്ദരനായ കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് ഈ വാക്കുകളിലൂടെ ഊന്നി പറയുന്നത്. ബ്രഹ്മസംഹിത മുതലായ ഗ്രന്ഥങ്ങളിൽ കൃഷ്ണന്റെ പല വർണ്ണനാ ചിത്രങ്ങളുണ്ട്. മനസ്സുറപ്പിക്കേണ്ടത് മൗലികമായ ഈ രൂപത്തിലാണ്. മറ്റു ഭഗവത് രൂപങ്ങളിലേക്ക് പോലും മനസ്സ് നീങ്ങരുത്. ഇപ്പൊ നമ്മൾ ചതുർഭുജത്തിലോ ഒന്നും വേണ്ട അല്ലെ, അതിലൊന്നും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നില്ല. നമ്മള് ആ ദ്വിഭുജ രൂപം അല്ലെ, ത്രിഭംഗ ശ്യാമ സുന്ദര രൂപം, അത് മാത്രം നമ്മള് മനസ്സിലെപ്പോഴും ഉണ്ടായാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ 65 വരെ എടുത്തതില് മനസ്സിലായി എന്ന് വിചാരിക്കണു. എന്തെങ്കിലും ഇന്ന് പറഞ്ഞതിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായോ മാതാജി? എല്ലാം മനസ്സിലായോ? ഇന്ന് പറഞ്ഞത് മനസ്സിലായോ മാതാജി? ഉദയ മാതാജി മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി.
ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ അപ്പൊ എല്ലാവരും 17-ാം തീയതിക്ക് സോറി ആ ക്ലാസ് 17-ാം കഴിഞ്ഞോ? തീയതിക്ക് ക്ലാസ് കഴിഞ്ഞോ? സമയായില്ലേ? കഴിഞ്ഞു. അല്ല, ഞാൻ അത് മാതാജി പറയുമ്പോഴ് എല്ലാരും ഒന്ന് സൗണ്ട് കേട്ടൂടാ. ഉണ്ടായിട്ടായിരുന്നു. ആ ഡേറ്റ് എന്താ പറയുമ്പോഴേ എന്താ പ്രഭു? കൃഷ്ണ, പ്രഭു പറയൂ. ഞാൻ പറഞ്ഞത് നമ്മുടെ മാതാജി നേരത്തെ എസ് എ ഡേറ്റ് പറഞ്ഞില്ലേ, ആ കുറെ ആൾക്കാർ ക്ലാസ്സിൽ ഉണ്ടായിട്ടായിരുന്നു. ശരിയാ. അതെ, ഓപ്പൺ ബുക്ക് എസ് നിങ്ങൾ എഴുതി അയക്കണത് 17-ാം തീയതിക്കുള്ളിൽ ചെയ്യാൻ സാധിക്കില്ലേ? 10 ദിവസം തന്നാ മതിയോ? ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയണം. നേരത്തെ ഞാൻ ഓർക്കാതെ ആന്ന് പറഞ്ഞു പോയിരുന്നു. അത് എന്റെ മാത്രം അഭിപ്രായമാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെ പറയണം. ക്ഷമിക്കണം. 10 ദിവസം പോരെ, പിന്നെ പരീക്ഷയ്ക്ക് പഠിക്കണ്ടേ? അതെ, ഹരേകൃഷ്ണ, ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. 17-ാം തീയതിക്കുള്ളിൽ എല്ലാരും അയച്ചോളില്ലേ? ഹരേകൃഷ്ണ, അയക്കാം ഹരീഷ്. ആകട്ടെ. അതെ. അപ്പൊ അതായി. ഇനി നമുക്ക് 66 മുതൽ 78 വരെ. നമുക്ക് തിങ്കളാഴ്ച അതെ, തിങ്കളാഴ്ച അവസാനിപ്പിക്കാം. പിന്നെ റിവിഷൻ വേണോ? ഒരു ദിവസം മാതാജി ഒന്ന് പറഞ്ഞു തരൂ. കാരണം മാതാജി അല്ലേ നമ്മുടെ ആട്. അപ്പൊ നമുക്ക് നമ്മളെല്ലാം പാസ്സാണ്ടേ മാതാജി. നിങ്ങളുടെ എന്തെങ്കിലും പഠിക്കാൻ കിട്ടാൻ വേണ്ടിയാ ഞാനിരിക്കണേ. മാതാജി മാതാജിക്കല്ലേ നമ്മള് പാസ്സായതിന്റെ ക്രെഡിറ്റ് മാതാജിക്കാണ്. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക. അപ്പൊ നാളെ നിങ്ങള് സ്റ്റഡി ഗ്രൂപ്പ് വെക്കുമ്പോ അതിലേതെങ്കിലും ചോദ്യങ്ങൾക്ക് കിട്ടാത്തതുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി. അതില് ഗ്രൂപ്പിൽ നോട്ട് ചെയ്ത് നോക്കാം. നോട്ട് ചെയ്ത് നോക്കാം. അപ്പൊ ഞാന് അത് റെഫർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം. പ്രശ്നം കൂടുതലും വരുന്നത് ഈ നമ്മുടെ ട്രാൻസ്ലേഷൻ ആണ് മാതാജി. ക്വസ്റ്റ്യൻ മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ശരിയാവണേ. കുറേ സമയം നമ്മള് ഈ പിന്നെ പ്രവൃത്തികൾ ധാരണ എന്നൊക്കെ പറയുമ്പോ ധാരണ എന്താണ് പിന്നെയും നമ്മള് ആലോചിച്ചൊക്കെ പിന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. ശ്ലോകമൊക്കെ നോക്കിയിട്ട് അതെ, അങ്ങനെ സമയം പോകുന്നു കൂടുതൽ കണ്ടുപിടിക്കുക. മലയാളീകരിച്ചത് ശരിക്കുള്ള ഇതല്ല, വിവർത്തനല്ല ചെയ്തിരിക്കണേ. ഗൂഗിളാ ചെയ്തിരിക്കണേ. ചില വാക്കുകളൊക്കെ കിട്ടാൻ പ്രയാസം. ഗൂഗിളിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഗൂഗിൾ അവർക്ക് തോന്നിയ പോലെ പറയാം. ഗൂഗിളിലൂടെ ചെയ്ത് കഴിഞ്ഞാല് അവർക്ക് തോന്നിയ പോലെ പറയാം. നമുക്ക് ഒട്ടും മനസ്സിലാവാതൊക്കെ ആയിരിക്കും ചിലപ്പോ എന്തെങ്കിലും. അതെ, ചില വാക്കുകളൊക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് അതെ വരും. അതെ, ഒന്നും മനസ്സിലാവില്ല അർത്ഥം. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? എല്ലാവരും എസ് എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും നേരത്തെ വിടായിരുന്നു. എസ് തുടങ്ങട്ടെ എല്ലാവരും. എസ് എഴുതാൻ തുടങ്ങിയില്ലേ? കിട്ടിയില്ലേ എഴുതാനുള്ള പോയിന്റ്സ് ഒക്കെ? കിട്ടിയോ? മാതാജി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാവർക്കും കിട്ടിയില്ലേ എസ് പോയിന്റ്സ് ഒക്കെ? ചോദിച്ചപ്പോ ആരും ഒന്നും വേണ്ടുന്നില്ല. തന്നായിരുന്നല്ലോ കുറെ പോയിന്റ്സ്. അതൊന്ന് ഇലാബറേറ്റ് ചെയ്ത് എഴുതിക്കൂടെ? അതെ, മാതാജി കുറെ തന്നായിരുന്നു. എഴുതി തുടങ്ങിയിട്ട് മാതാജി, പക്ഷെ അതങ്ങോട്ട് തീരുന്നില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. മനസ്സിലാവാതെ എനിക്ക് നിങ്ങളെ കാണുമ്പോ തോന്നണത് എന്താ അറിയോ? 10ാം ക്ലാസ്സിലെ ബോർഡ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണ കുട്ടികളെ പോലെയാ തോന്നണേ. ഞങ്ങളൊന്നും ഈ ഭക്തിശാസ്ത്രിയിൽ പഠിക്കുമ്പോ ഇത്രയും ഉത്കണ്ഠാകുലരായിരുന്നില്ല. നിങ്ങളാണെങ്കിൽ ഒരു മാർക്ക് പോലും പോകരുതെന്നുള്ള എന്താ പറയാ, നല്ല ഹെൽത്തി കോമ്പറ്റീഷനാണ്, നല്ലതാണ്. പക്ഷെ ഞങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല പറയാ. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി എഴുതി വെക്കും. അങ്ങനെയൊക്കെ തന്നെ മാതാജി എഴുതണം. എന്നാലും എല്ലാം പറയുന്നത് എല്ലാരും. ഹരേ കൃഷ്ണ, നല്ലതാണ്. നല്ലതായിട്ട് പഠിച്ചെഴുതിയ നമ്മുടെ നാമനിഷ്ടപ്രഭു അതാ പറയണേ. അവർക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോ അവർക്ക് എന്തെങ്കിലും അറിയണമല്ലോ. ഭഗവത്ഗീത അറിഞ്ഞിട്ട് വേണ്ടേ ഭഗവത്ഗീതയുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ?
അതാ അതാ പ്രഭു പറയണേ. നല്ലോണം പഠിച്ച് അവര് അറിവ് നേടിയിട്ട് വേണ്ടേ സർട്ടിഫിക്കറ്റ്, വെറുതെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കാര്യമില്ലല്ലോ. കുറെ അറിയാൻ പറ്റും മാതാജി. ഇപ്പൊ വായിക്കാൻ തുടങ്ങിയില്ലേ നിങ്ങൾ ടെക്സ്റ്റ് ഒക്കെ നല്ലോണം? കുറെ വായിച്ചു മനസ്സിലാക്കി. ഹരേ കൃഷ്ണ. അപ്പൊ തിങ്കളാഴ്ച കാണാട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.